നെയ്യാർ ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നു. ഡാമിൻ്റെ 4 ഷട്ടറുകൾ 1 ഇഞ്ച് വീതമാണ് തുറന്നത്. ജലനിരപ്പ് നിയന്ത്രിച്ച് നിർത്തുന്നതിനായാണ് ഷട്ടറുകൾ 1 ഇഞ്ച് വീതം തുറക്കുന്നത്. കനത്ത മഴ പെയ്താൽ ഡാം പെട്ടെന്ന് തുറക്കേണ്ട സാഹചര്യം ഇതുവഴി ഒഴിവാക്കാമെന്നാണ് കണക്കുകൂട്ടുന്നത്. അലക്സ് റാം മുഹമ്മദ് ചിരിക്കുകയാണ് വിവരങ്ങളുമായി. അലക്സ്, ആ മേഖലയിൽ കനത്ത മഴ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമുണ്ടോ? ഈ ഡാം തുറന്നതുകൊണ്ട് ഡാമിൻ്റെ തീരപ്രദേശത്ത് താമസിക്കുന്നവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ജാഗ്രത പാലിക്കേണ്ട ആവശ്യമുണ്ടോ? ഹർഷൻ, അല്പം മുമ്പ് മാത്രമാണ് ഈ കനത്ത മഴയ്ക്ക് നേരിയ ശമനം നെയ്യാർ ഡാം പ്രദേശത്തുണ്ടാകുന്നത്. ഇപ്പോൾ നേരിയ ശമനമുണ്ട് മഴയ്ക്ക്. പക്ഷേ പ്രവചിക്കപ്പെടുന്നത് നെയ്യാറിൻ്റെ വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ പെയ്യാനുള്ള സാധ്യത, വരുന്ന 3 ദിവസങ്ങളിൽ നെയ്യാറിൻ്റെ വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ പെയ്യാനുള്ള സാധ്യത പ്രവചിക്കപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് നെയ്യാർ ഒരു അടിയന്തര പ്രാധാന്യത്തോടെ ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് നെയ്യാർ നിലവിൽ തുറന്നിട്ടുള്ളത്. ഇത് നെയ്യാറിൻ്റെ ഷട്ടറാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. ഈ 4 സ്പിൽവേ ഷട്ടറുകൾ 1 ഇഞ്ച് വീതമാണ് ഉയർത്തിയത്. ഇന്ന് രാവിലെ 10:30 ഷട്ടറുകൾ ഉയർത്തിയത്. ഇന്നലെ രാത്രി തന്നെ ജില്ലാ ഭരണകൂടം ഇതിൻ്റെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നെയ്യാർ തുറക്കാനുള്ള സാധ്യതയുണ്ട്, രാവിലെ 10 മണിക്ക് തുറക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ജനങ്ങൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് ഇന്നലെ തന്നെ ജില്ലാ ഭരണകൂടവും അല്ലെങ്കിൽ ഈ ഇറിഗേഷനുമായി ബന്ധപ്പെട്ട അധികാരികളും വ്യക്തമാക്കിയിരുന്നു. കാരണം 1 ഇഞ്ച് വീതമാണ് ഉയർത്തുന്നത്. സെക്കൻഡിൽ 5 മീറ്റർ ക്യൂബിക് വെള്ളം മാത്രമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. ഇത് ഒരു വലിയ രീതിയിലൊരു വെള്ളക്കെട്ടിലേക്കോ അല്ലെങ്കിൽ ഒഴുക്കിലേക്കോ നീങ്ങില്ല. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം, ജലം ഒഴുകി വരുന്നത്. അതുകൊണ്ട് തന്നെ നെയ്യാറിൻ്റെ ഇരു കരകളിലുമുള്ളവർക്ക് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഇരു കരകളിലും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നെയ്യാർ തുറക്കുമ്പോൾ ചില ജലാശയങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ചില തോടുകളും കൈത്തോടുകളും മറ്റു ചെറിയ നദികളുമൊക്കെ ബന്ധപ്പെടുന്ന ചില സ്ഥലം കൂടെയാണ്. അതുകൊണ്ട് തന്നെ അത്തരം സ്ഥലങ്ങളിലേക്കോ അത്തരം കൈത്തോടുകളിലേക്കോ അത്തരം ജലാശയങ്ങളിലേക്കോ ജലം ഉയരാനുള്ള സാധ്യതയും കുറവാണ്. ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ നെയ്യാറിനെ സംബന്ധിച്ചില്ല. നെയ്യാറിൻ്റെ സംഭരണശേഷി 84.75 മീറ്ററാണ്. നിലവിൽ 82.12 മീറ്റർ ജലം സംഭരണശേഷിയിലെത്തിയിട്ടുണ്ട്. ഇത് സംഭരണശേഷിയുടെ 85%. ഒരു മുൻകരുതൽ എന്നോണമാണ് സംഭരണ അല്ലെങ്കിൽ നെയ്യാർ തുറക്കുന്നത്. പെട്ടെന്ന് മഴ പെയ്ത് പെട്ടെന്ന് വെള്ളം നിറഞ്ഞൊരു സാഹചര്യം ഉണ്ടായാൽ പെട്ടെന്ന് ഡാം തുറക്കേണ്ട ഒരു അടിയന്തര ഘട്ടം ഉണ്ടാകാതിരിക്കാനാണ് ഇത്തരത്തിലൊരു മുൻകരുതൽ എടുക്കുന്നത്. എൻ്റെ പിന്നിൽ കാണുന്നത് നെയ്യാർ കഴിഞ്ഞ പ്രളയകാലത്ത് നെയ്യാർ പെട്ടെന്ന് തുറന്നു വിട്ടതിനെ തുടർന്ന് തകർന്നുപോയ ഭിത്തി പുനർനിർമ്മിച്ചതാണ്. ഇത് കഴിഞ്ഞയിടയ്ക്ക് ഏതാണ്ട് 1 മാസം മാത്രമേ ആകുന്നുള്ളൂ ആ ഭിത്തി പുനർനിർമ്മിച്ചിട്ട്. നേരത്തെ കഴിഞ്ഞ പ്രളയകാലത്ത് പെട്ടെന്ന് ഡാം തുറന്നു വിടുകയും വളരെ വലിയ ജലം ഇതുവഴി ഒഴുകി വരികയും ചെയ്തു. ഏതാണ്ട് 12 ഇഞ്ചോളമാണ് കഴിഞ്ഞ പ്രളയ സമയത്ത് നെയ്യാറിൻ്റെ ഷട്ടർ ഉയർത്തിയത്. തുടർന്ന് ഈ ഭിത്തിയൊക്കെ തകർന്നുപോയി. ഇത് നിലവിൽ 2 പുനർനിർമ്മിച്ചതാണ്. നമുക്ക് കാണാം, ഇപ്പോൾ വളരെ നേരിയ തോതിൽ മാത്രമാണ് ജലം ഒഴുകുന്നത്. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ വൃഷ്ടിപ്രദേശത്ത് മഴ പെയ്യും, ഒരുപക്ഷേ നീരൊഴുക്ക് കൂടാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഈ നെയ്യാർ മേഖലയിൽ ഇപ്പോൾ കുറച്ച് സമയമായി മഴയ്ക്ക് നേരിയ ശമനവുമുണ്ട്. ഹർഷൻ, അലക്സാണ് വിവരങ്ങൾ നൽകിയത് നെയ്യാറിൽ നിന്ന്.